Hi friends, Rahman Palikalana and the YouTube channel like a laver con swagatum. A Vinya Manirkana Pudirivisha Tane, Vandi Ral commanded the Dan in the channel. Vandi jerking started the movie imbo, jerking Verinunde, Adenda Karan and Jojiti, Ral commanded the Arno. Upon Adinolo Marodi Actana Vandirkanade. Upon and the Ipanyan got to say to video chain and a Mogongo to the Matrana and display some garring on the Karnikanilla. കാണിക്കാത്തതിൻ്റെ കാരണം ഉണ്ട്. നമ്മൾ അങ്ങനത്തെ ഒരു കംപ്ലയിൻ്റ് ഉണ്ടായിട്ട് നന്നാക്കുകയാണെങ്കിൽ മാത്രമേ അത് കാണിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ഇന്നിപ്പം വന്നത്. അപ്പോൾ ഇത് ഈ കമൻ്റുകൾ വന്നിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളായി. അപ്പം ഇതിൻ്റെ കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ കപ്പിൾ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പം അതേമാതിരി തന്നെയാണ് എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൻ്റെ രൂപത്തിൽ അറിയിച്ചാൽ ഞാൻ എനിക്ക് മുന്നോട്ടൊരു വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനമാകും. ഇതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ കാര്യങ്ങളും ചോദിച്ചാലും മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പം മറന്നു പോകാതെ ലൈക്ക് ചെയ്യാൻ നോക്കുക. 500-600 വ്യൂസുള്ള പിന്നെ ഓരോ വീഡിയോയിൽ ആകെ 50 ലൈക്ക് വരുന്നുള്ളൂ. അപ്പം ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യാൻ നോക്കുക. അതേമാതിരി കമൻറ്റുകളും നിങ്ങൾ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളായാലും ചോദിച്ചാൽ വണ്ടിനെ പറ്റുള്ളത് എനിക്ക് അറിയണത് ഞാൻ അപ്പോൾ കപ്പളെ ചെറിയ കാര്യമാണെന്നുണ്ടെങ്കിൽ മറുപടി പറയണമായിരിക്കും. അല്ല കുറച്ച് ലെങ്തിയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടി ദീർഘിപ്പിക്കണില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തൊട്ടടുത്ത് കണ്ട ബെല്ലൈക്കനും കൂടി ഒന്ന് തൊട്ടിട്ടാൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ കപ്പിൾ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇതേമാതിരി ഓരോ വീഡിയോയുടെയും അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഫേസ്ബുക്കിലും പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഞാൻ ഇതിൻ്റെ ഒരു ബാനർ ഇടുന്നതായിരിക്കും. അപ്പം ആ ബാനർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര മണിക്കാണ് റിലീസാകുക, അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം അത് കണ്ടാൽ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ വല്ലാണ്ട് ദീർഘിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ വിഷയം നമ്മുടെ വണ്ടിയുടെ ജെർക്കിംഗ് ആണ്. ജെർക്കിംഗ് എന്ത് കാരണത്താലാണ് ജെർക്കിംഗ് വരുന്നത് എന്നാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. അപ്പം നമ്മുടെ വണ്ടിക്ക് ജെർക്കിംഗ് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വണ്ടി മൂവ് ചെയ്യുമ്പോഴാണോ സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്താണോ എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. സ്റ്റാർട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മൾ ഇഞ്ചെന്നൊരു കുടച്ചിൽ ഒക്കെ ഉണ്ടാവും. ചില വണ്ടിക്കൊക്കെ നല്ല കുടച്ചിൽ വരും. അത് അതേമാതിരി മൂവ് ചെയ്യുമ്പോൾ മാത്രമാണോ ഉള്ളത് നോക്കുക. അപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പം ആ ജെർക്കിംഗ് വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഒരു കുടച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഫൗണ്ടേഷൻ്റെ പ്രശ്നമാണ്. നമ്മുടെ വണ്ടിയുടെ ഫൗണ്ടേഷൻ പോയിന് എന്നുള്ളതാണ് നമുക്ക് അതിൽ മനസ്സിലാക്കാനിരിക്കുന്നത്. അതേമാതിരി തന്നെയാണ് നമ്മുടെ വണ്ടി റണ്ണിങ്ങിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ജെർക്കിംഗ് വരുന്നത്. അത് നമ്മുടെ സ്പീഡ് ഗവർണറിൻ്റെ പ്രശ്നമാണ്. അപ്പം നമ്മുടെ ആക്സിലേറ്ററിൻ്റെ കേബിളുമായിട്ട് കണക്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, സ്പീഡ് ഗവർണർ അവിടെ കിടക്കുകയാണ്. അപ്പം എഞ്ചിൻ്റെ അടിഭാഗത്തായിട്ടാണുള്ളത്. അതാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ അത് അതിന്മേൽ അതിൻ്റെ ഞാൻ എന്താ പറയുക, ഒരു ചെറിയൊരു സ്പ്രിങ് ഉണ്ട്, ഒരു ചെറിയൊരു സാധനം. ആ ചെറിയ സ്പ്രിങ് പോയാൽ മതി നമുക്ക്. ചിലപ്പോൾ അത് സ്പ്രിങ്ങായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2-3 രൂപയുടെ വില ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ആ സ്പ്രിങ് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താവാം ആ ഒരു പ്രശ്നം, ജെർക്കിംഗ് വരാം. പക്ഷേ ആ സ്പീഡ് ഗവർണർ പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം 600-700 രൂപ സ്പീഡ് ഗവർണർ വില ഉണ്ട്. അതേമാതിരി അതിൻ്റെ ഫിറ്റിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം 1000-ൻ്റെ പുറത്ത് നമുക്കതിന് ചാർജ് വരും. മൂന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിൻ്റെ വീൽ ജാം ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. വീൽ ജാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഇതറിയാം. അപ്പോൾ എന്നോട് കമൻറ്റിൽ വന്നത് ഇങ്ങനെയാണ്, വണ്ടി മൂവ് ചെയ്യുമ്പോൾ ജെർക്കിംഗ് വരുന്നത് എന്തുകൊണ്ടാണ്, അതിൻ്റെ കാരണം എന്ന് പറയാവുന്നതാണ് കമൻറ്റിൽ വന്നത്. അപ്പം അതാണ് ഞാനിവിടെ മെൻഷൻ ചെയ്തത്. അപ്പം ഇത് ഈ മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ വലിയൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ജാമും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം ജാമും കൂടി ഒന്ന് വണ്ടി ഒന്ന് ഓടി വരുമ്പോൾ എല്ലാം നോക്കിയാൽ മനസ്സിലാവും
ജാമുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം പറഞ്ഞ ആ കാരണം വെച്ച് മൂവ് ചെയ്യിക്കുമ്പോഴാണ് സ്പീഡ് ഗവർണറിൻ്റെ പ്രശ്നമാവും. അപ്പം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം അത് മാറ്റിയാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫൗണ്ടേഷന് ഒക്കെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ക്ലിയർ ആക്കാൻ നോക്കുക. ഏകദേശം 600 ചില്ലറ രൂപ സ്പീഡ് ഗവർണറിനും വരുന്നുണ്ട്. അതേമാതിരി പണിക്കൂലി എല്ലാം പാടെ ചേർത്തിട്ട് ഏകദേശം 1000 ചില്ലറ രൂപയോളം വരും എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതേമാതിരി തൊട്ടടുത്തുള്ള ബെൽ ബട്ടനും കൂടി എനേബിൾ ചെയ്തിടുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ അയക്കുന്ന വീഡിയോകൾ അപ്പോഴും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അതേമാതിരി തന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളെ പോലുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യുക. അപ്പം അതേപോലെ തന്നെ കമൻറ്റും ചെയ്യുക. അതേമാതിരി നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റിൻ്റെ രൂപത്തിൽ എനിക്ക് അറിയിക്കുക കേട്ടോ. അറിയിച്ചാൽ അത് അതിന് എന്താണെന്നുണ്ടെങ്കിലും അതുപോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാം എന്ന് പിന്നെ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ച് ഞാനിത് ഇവിടെ നിർത്തുന്നു. വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.